അപ്പൊ ഇപ്പോഴത്തെ കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് ആക്ച്വലി നമുക്ക് അടിപൊളിയായിട്ട് കല്യാണം ഇത് നടത്താൻ പറ്റും അല്ലേ? നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നതിന് മുമ്പ് തന്നെ പപ്പ ആദ്യത്തെ കരിമീൻ പിടിച്ചോട്ടോ. എനിക്ക് വയ്യ പപ്പ, ഇതിന് കരിമീൻ. നമ്മൾ ആലപ്പുഴയിൽ ഒരു കായലിന്റെ നടുക്ക് എൻ്റെ 2 സൈഡിലും കൊയ്ത് കഴിഞ്ഞ കണ്ടങ്ങളാണ് കേട്ടോ. നമ്മളൊരു ചെറിയ ഒന്ന് ചൂണ്ടയിട്ടോണ്ടിരിക്കുവാണ്. ഞാൻ ചൂണ്ടയിടുന്ന ആൾക്കാരെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വന്ന് ഹൗസ് ബോട്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഇവിടെ ഒന്ന് ചൂണ്ടയിടുവാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പുണ്ടല്ലോ, നമ്മൾ എവിടെ നിന്നാണ് ഈ യാത്ര സ്റ്റാർട്ട് ചെയ്തത് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ നിങ്ങൾ അത് ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വാ. ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എൻ്റെ പേര് സെബിൻ സിറിയക്. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഫിഷിംഗ് ക്രീസ്. നമ്മൾ ആലപ്പുഴയിലാണ്. ആലപ്പുഴയിൽ നമ്മൾ ഒരു ഫിഷിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലൂ ചെല്ലി ഹൗസ് ബോട്ട് ആണ്. നമ്മളിവിടെ ഓൾറെഡി വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്ത് ഫിഷിംഗ് ചെയ്യാൻ വേണ്ടി പോവാണ്. ആരൊക്കെയാണ് ഉള്ളതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ വണ്ടി ഈ സൈഡിലേക്ക് പാർക്ക് ചെയ്യുവാണ് കേട്ടോ. നമ്മളിന്ന് ആക്ച്വലി 2 വണ്ടിയിലാണ് വന്നിരിക്കുന്നത്. ആലപ്പുഴയിൽ ഒത്തിരി ഫിഷിംഗ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആലപ്പുഴയിലത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ എത്ര ഫിഷിംഗ് ചെയ്താലും മടുക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി 2 ഇവിടെ സേഫ് ആയിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ കയാക്ക് മേളിൽ തന്നെ ഇരിക്കും, അത് എടുക്കുന്നില്ല കേട്ടോ. ഇന്ന് ആരൊക്കെയാണ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോസിനകത്ത് കണ്ട് പരിചയമുള്ള ആൾക്കാർ തന്നെയാണ്. നമ്മുടെ ദേവസ്യങ്ങളുണ്ട്, വിൻസെന്റങ്ങളുണ്ട്, അതുപോലെ തന്നെ മമ്മിയുടെ അനിയത്തിയുണ്ട് ഏലിയാമാൻഡി, ചേച്ചി, നമ്മുടെ ശോഭനെ കൊണ്ട്. ശോഭനെ പൊക്കി കാണിച്ച്, എടി നിന്റെ 2ാമത്തെ ഹൗസ് ബോട്ടിംഗ് ആണ് കേട്ടോ. ഫസ്റ്റ് ഹൗസ് ബോട്ടിംഗ് വന്നപ്പോഴേക്ക് നീ ഭയങ്കര ചെറുതായിരുന്നു കേട്ടോ. ഒരു കുഴപ്പമില്ല, ചേച്ചിയാണ് ശോഭനെ ടേക്ക് കെയർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ലഗേജ് കൊണ്ടുപോകാൻ ട്രോളി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലഗേജ് എല്ലാം എടുത്ത് അതിലേക്ക് വെക്കാം കേട്ടോ. നമ്മുടെ ക്യാമറ ബാഗാണ് മെയിൻ. ഒത്തിരി ലഗേജും കാര്യങ്ങളൊന്നും ഇല്ല. അയ്യോ, നമ്മുടെ ചൂണ്ട എവിടെ ഇരിക്കുന്നത്? ചൂണ്ടയകത്തുണ്ട് കേട്ടോ. ചൂണ്ടയാണ് നമ്മുടെ മെയിൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ലഗേജ് എല്ലാം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാമ്പോൾ നമ്മൾ നേരെ ഹൗസ് ബോട്ടിലേക്ക് കയറാൻ പോകാം അല്ലേടാ? അതെ അല്ലേ? ഓക്കെ, നമ്മൾ വണ്ടി 2 ലോക്ക് ചെയ്തിട്ടുണ്ട്. ശോഭേ, പാടി കമോൺ, ബാ അവൾ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ടെമ്പറേച്ചർ എടുക്കണം എല്ലാവരുടെയും. അപ്പോൾ ടെമ്പറേച്ചർ നോർമൽ ആണെങ്കിലാണ് നമുക്ക് ബാക്കി പ്രൊസീജിയറിലേക്ക് കയറാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പേര് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ടെമ്പറേച്ചർ നോട്ട് ചെയ്തിട്ട് അത് എഴുതി വെക്കണം. അത് കോവിഡ് പ്രോട്ടോകോൾ ആണ് കേട്ടോ. ശോഭേ, നിന്റെ ടെമ്പറേച്ചർ നോക്കണോടി. നിന്റെ നോക്കണോടി. നമ്മുടെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ നേരെ ഹൗസ് ബോട്ടിൽ കയറാൻ വേണ്ടി പോകണം അല്ലേടാ? ഇനിയിപ്പോ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞു. നമുക്ക് ഇനി ബോട്ടിലോട്ട് കയറുകയാണ്. ആണല്ലേ? ക്രൂസ് ഉടനെ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അടിപൊളി. അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് ചേട്ടൻ പറയാം. നമ്മളിപ്പോ എന്താ ചെയ്യാൻ പോകുന്നത്? നമ്മളിപ്പോ ഇവിടെ നിന്ന് ചെക്ക് ഇൻ ചെയ്തതിനു ശേഷം നമുക്കൊരു വാം വെൽക്കം ഡ്രിങ്ക് ഒക്കെ തന്ന് നമുക്ക് ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ നേരെ കായലിലോട്ടാണ് പോകുന്നത്. ഓക്കെ, നമ്മൾ ലഞ്ച് കഴിക്കുന്ന കായൽ വെച്ചിട്ടാണ്. ലഞ്ച് വെച്ച് കായലിലേക്ക്. എനിക്ക് വയ്യ, ഇപ്പൊ തന്നെ ഓൾറെഡി വിശക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം നല്ല പ്രോപ്പർട്ടി ഉണ്ട്. സാധാരണ നമ്മുടെ ഡോക്ക് പോലെയല്ല. ഡോക്കിൽ ആക്ച്വലി നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ. വൈകുന്നേരം തിരിച്ച് നമ്മൾ ബോട്ടിംഗ് കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഡോക്കിൽ എത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഇനി ഈ ഒരു സ്ഥലം നല്ല അടിപൊളിയായിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കായലിനെ ഫേസ് ചെയ്യാനിരിക്കുന്നത്. അതുപോലെ തന്നെ ഡോക്ക് കാണാൻ അടിപൊളിയാണ് കേട്ടോ. കുറെ ബോട്ടുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോകുന്ന ബോട്ട് അവിടെ ഫുൾ പാക്ഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബോട്ട് എന്താണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. വലിയ ബോട്ടാണ്. അപ്പൊ നമ്മൾ ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന ഇതിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കൊരു ചെറിയ വെൽക്കമിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓഹോ, മമ്മിക്കാണ് വെൽക്കമിങ്. ചേച്ചി കിട്ടിയോ? ഓ മൈ ഗോഡ്. ചേച്ചിക്കും ജിനോവാച്ചാനും ഒരുമിച്ച് തരേണ്ടതായിരുന്നു ആക്ച്വലി. ഒരു ചെറിയ വെൽക്കമിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി. ഒരു വെൽക്കം ഡ്രിങ്ക് ഉണ്ട് മമ്മി. കരിക്ക്. ജിനോവാച്ചിന് ഇത്രയും ബാഗൊക്കെ ഇട്ട് താങ്ക് യു. ഓക്കെ, നമുക്കും ഒരു കരിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശോഭയ്ക്ക് ചേച്ചിയുടെ മാല വേണമെന്ന് പറഞ്ഞിട്ട് ഫുള്ള് കടിച്ചു പറിച്ചു. എനിക്കും കിട്ടിയിട്ട്, നിനക്ക് മാത്രമേ കിട്ടാത്തേ ഉള്ളൂ. ചേച്ചിയുടെ മാല ഫുള്ള് കടിച്ചു പറിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബോട്ടിലേക്ക് കയറി വരുമ്പോഴേക്കും ഇവിടെ ഇരിക്കാനായിട്ട് അത്യാവശ്യം നല്ല സ്ഥലമൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ ഡൈനിങ് ഇവിടെയാണ് കേട്ടോ. മേളിലും വലിയ ഡൈനിങ് ഉണ്ടെന്ന് ചെറിയ പറയുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്ന ചേട്ടനാണ്. ചേട്ടൻ്റെ പേര് എങ്ങനെയായിരുന്നു? ഞങ്ങൾക്കുണ്ടല്ലോ എവിടെയെങ്കിലും ചൂണ്ടിടാൻ പറ്റിയ ഒരു സ്ഥലത്ത് ഒന്ന് നിർത്തി തരണം കേട്ടോ. അപ്പോൾ ഞങ്ങളത് ബാഗൊക്കെ എടുത്ത് ഇനി വൈകി റൂമിലോട്ട് വെക്കട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് റൂം ഒന്ന് കാണുകയും ചെയ്യാം. സാധനങ്ങളൊക്കെ റൂമിലേക്ക് വെക്കാൻ വേണ്ടി പോകണം കേട്ടോ. ബാഗും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്. അപ്പോൾ ഈ ഒരു സൈഡിലാണ് റൂമും കാര്യങ്ങളൊക്കെ. ഫസ്റ്റ് റൂം ആരൊക്കെ എടുത്തേ? റൂമിൽ 2 താറാവ്. എവിടെ താറാവ് ഇരിക്കുന്നത്? ഓ മൈ ഗോഡ്. റൂമിൽ 2 സ്വാൻ ഇരിപ്പുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഈ റൂം ചേച്ചിയും ജിനോവാച്ചനും കൈയടക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ബെഡ്റൂമിൽ നിന്ന് നോക്കുവാണെങ്കിൽ ആക്ച്വലി നമുക്ക് കായലിന്റെ ഫുൾ വ്യൂ കിട്ടും. അടിപൊളിയാണ്. ഇവിടെ ഒരു മിറർ ഉണ്ട്. മിറർ കൂടെ എന്നെ കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ ഉണ്ട്. ഓ അടിപൊളി. വാഷ്റൂം ഒക്കെ പെർഫെക്റ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു ബെഡ്റൂം ആണോ? 5 ബെഡ്റൂമാണ്. അപ്പോൾ എനിക്ക് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ബെഡ്റൂം ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എഡിറ്റിങ്ങിനും കാര്യങ്ങളൊക്കെ എനിക്ക് ഇവിടെ എഡിറ്റ് ചെയ്യാം. എൻ്റെ റൂം അടിപൊളിയാണ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കറക്റ്റ് കായലിന്റെ വ്യൂ കിട്ടുന്നുണ്ട്. ഭയങ്കര രസമാണ്. അപ്പോൾ നമുക്ക് ടോട്ടൽ 5 ബെഡ്റൂം ഉണ്ട് അല്ലേ? ആണല്ലേ? ഇവര് ശോഭേനെ ഇവിടെ കെട്ടിയിടാൻ. ശോഭ, നിനക്ക് ഇന്ന് ഫുൾ ഉണ്ടല്ലോ കായലിന്റെ വ്യൂ ഒക്കെ കണ്ട് നമ്മൾ ഫ്രഷ് മീനൊക്കെ പിടിച്ച് ഫ്രൈ ചെയ്ത് തരാം കേട്ടോ. എങ്ങനെയുണ്ട്? ഓ, ഇത് ഞാൻ നല്ല സൂപ്പർ ആണോ? മമ്മിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം മമ്മിക്ക് റൂമിലാണ് 5 ബെഡ്റൂം ഉണ്ട്. അപ്പൊ എനിക്ക് സെപ്പറേറ്റ് റൂം ഉണ്ട് കേട്ടോ. എന്റെ എഡിറ്റിംഗിന്റെ സമയത്തൊന്നും ആരും വന്നെ ശല്യപ്പെടുത്താൻ പാടില്ല. ഓക്കെ, അവിടുന്ന് ചേച്ചി തലേ കാണി.
അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളിനി മേളിലേക്ക് പോവാണ്. മേളിലൊരു കോൺഫറൻസ് ഹോൾ ഉണ്ട്. ഇവർ എന്റെ അടുത്ത് പറയുന്നത് ഞങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത സ്ഥലമാണ് മേളിൽ നിന്ന്. അങ്കിള് ഓഡിറ്റോറിയം അല്ലേ? നോക്കട്ടെ. എന്റെ അമ്മേ, പപ്പ ഇപ്പൊ ഒരു ഡയലോഗ് പറയുന്നുണ്ട്. പപ്പ വന്നപ്പേ നമുക്ക് ഇവിടെ എന്റെ കല്യാണം ഇവിടെ വെച്ച് നടത്താനൊക്കെ ഓൾറെഡി പ്ലാൻ ചെയ്തേക്കുവാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തിന് ഈ ബോട്ട് ഇഷ്ടപ്പെട്ടതാണ് എന്റെ കല്യാണം വെച്ച് നടത്താൻ എനിക്ക് ഇഷ്ടമാണ്. ആണോ? എനിക്ക് അടിപൊളിയാട്ടോ. ഇത് വലിയൊരു കോൺഫറൻസ് കോൾ ആണ്. ബോട്ടിൽ ഇപ്പൊ നമുക്ക് ഈ ഒരു ഹോളിൽ എത്ര പേര് അക്കോമഡേറ്റ് ചെയ്യാൻ 120 വരെ. അപ്പൊ ഇപ്പോഴത്തെ കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് ആക്ച്വലി നമുക്ക് അടിപൊളിയായിട്ട് കല്യാണം ഇത് നടത്താൻ പറ്റും അല്ലേ? നല്ലൊരു പ്ലാൻ ആണ് കേട്ടോ. കൊറോണ മാറിയില്ല മിക്കവാറും എന്റെ കല്യാണം ഇതുപോലെ വല്ല ആയിരിക്കും. അപ്പൊ ഇവിടെ എന്താണെങ്കിലും നമുക്ക് ഫുഡ് സെർവ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ചെയർസ് ഫുൾ സൈഡിലുണ്ട്. നമുക്ക് അത് കൂടാതെ ഇവിടെ സൈഡിൽ ഫുൾ സോഫ ചെയ്തിട്ടുണ്ട്. അടിപൊളി. ഇവിടെ ഫുള്ള് സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാരും കല്യാണത്തിന്റെ കാര്യമാണ് പറയുന്നത്. ആദ്യം പപ്പ പറഞ്ഞു സെവിച്ചന്റെ കല്യാണം നടത്താണ്. ഇപ്പൊ സിജു പറയുന്നത് അറിയോ? ലൂക്കാച്ചന്റെ മാമോസ വോട്ടെ വെച്ച് നടത്താന്ന്. നിങ്ങൾക്ക് അറിയത്തായിരിക്കും, അന്നക്കൊച്ചിന് ഒരു അനിയൻ ഉണ്ടായിട്ടുണ്ട്. ലൂക്കാച്ചൻ, ലൂക്കസ് എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പൊ അവന്റെ മാമോദീസം വേണമെങ്കിൽ ഇവിടെ വെച്ച് നടത്താന്ന് എല്ലാരും പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ബോട്ട് എടുക്കുവാണ് ഇവിടുന്ന്. ചേട്ടന്റെ പേരെങ്ങനെയാ? അപ്പൊ നമ്മൾ എങ്ങോട്ടേക്ക് ചേട്ടാ പോകുന്നത്? ആണല്ലേ? 35 കിലോമീറ്റർ നമ്മൾ റൗണ്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. സോഫാർ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മീൻ കിട്ടുന്നുണ്ടോ ചേട്ടാ? അതെ അതെ, പേരെന്താ? വീഡിയോ വരും. താങ്ക് യു സോ മച്ച്. മീൻ കിട്ടുന്നുണ്ടോ? എനിക്ക് വയ്യ. ചേട്ടൻ അവിടെ നിന്ന് പറഞ്ഞ അവിടെ നിന്ന് കരിമീൻ കിട്ടുന്നുണ്ട്. സബ്സ്ക്രൈബർ ആയിരുന്നു ആള്, പറഞ്ഞിട്ടുണ്ട് കരിമീൻ കിട്ടുന്നുണ്ട്. കരിമീൻ മേടിച്ചോ നമ്മൾ വള്ളത്തിലോട്ട്? മേടിച്ചോ? അയ്യോ, അല്ല നമുക്ക് പിടിക്കാറുണ്ട്. ചുമ്മാ അറിയാം. ഈ പുള്ളി എന്ത് പറയാനും വിശ്വസിക്കട്ടോ. ഒരു പഞ്ചപാവായി പോയി. അച്ഛന്റെ കൂടെ ഒരാഴ്ച ഉണ്ടെങ്കിൽ ജെറിന് ഇതെല്ലാം പഠിക്കും. ഇവനീ പറ്റിക്കുന്ന മമ്മി എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അവിടുത്തെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇവിടുന്ന് കരിമീൻ കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് ചൂണ്ട കെട്ടാം കേട്ടോ. ജെറിന് ചൂണ്ട കെട്ടിയാലോ? നമ്മൾ കരിമീനുള്ള സ്പെഷ്യൽ ചൂണ്ടയാണ് കിട്ടുന്നത്. കാണിച്ചു തരാം കേട്ടോ. കൊളുത്തുനിന്ന് കാണിച്ച് നമ്മൾ ഇന്നിടുന്ന ചൂണ്ട ഇതാണ് കേട്ടോ. ഒരു തെർമോക്കോളിന്റെ പൊങ്ങ്, ഈ ഒരു പൊങ്ങ് വിടുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചൂണ്ടയൊക്കെ കെട്ടി കഴിഞ്ഞാൽ ആർക്കൊക്കെ വിശക്കുന്നുണ്ട്? എല്ലാവർക്കും വിശക്കാണ്. ചേച്ചിയൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ കഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ ഫുഡ് സെർവ് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. സാലഡ് ഉണ്ട്, അതുപോലെ മാങ്ങാക്കറി ഉണ്ട്, ചിക്കൻ സ്റ്റൂ ഉണ്ട്, അതുപോലെ ഒരു തോരൻ, സാമ്പാർ, ക്രാബ്, കരിമീൻ ഫ്രൈ ആണല്ലേ. അതുപോലെ പപ്പടം. പപ്പ എന്തൊക്കെയാ? പപ്പ കപ്പയെ തുടങ്ങുവാണ് കേട്ടോ. കഴിച്ചോ. എനിക്കിതൊക്കെ കണ്ടിട്ട് ഇരിക്കാൻ പോയി. കാരണം ഇവരെന്തായാലും കഴിച്ചുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. നല്ലതാണോ? ആണോ? നല്ല എളുപ്പം. അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ എന്നൊക്കെ കഴിക്കുന്നത്? ചേച്ചിയുടെ പാത്രം കണ്ടിട്ട് ഈ കൺഫ്യൂഷൻ ആയി കേട്ടോ. മീൻ കറി, പാവയ്ക്ക, അതുപോലെ തന്നെ കക്കയിറച്ചി, അങ്ങനെയുണ്ട്. അപ്പൊ എന്താണ്, ഞാൻ ആദ്യമേ കപ്പ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ കുറച്ച് കപ്പ മതി കേട്ടോ ഏട്ടാ. ഓക്കെ ഏട്ടാ, കുറച്ച് മീൻ കറിയും കൂടെ കേട്ടോ. താങ്ക് യു. അടിപൊളി. ഇത് കണ്ടല്ലോ മീൻ കറി. എന്താണ് ജിനോസിനൊക്കെ പറഞ്ഞ കറക്റ്റാണ്. കാരണം മീൻകറിക്കും കപ്പയ്ക്കും അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ എന്താണ് ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ സൈഡിലെടുത്ത് കറികളൊന്നും കണ്ട് നിങ്ങൾ പേടിക്കരുത്. ആക്ച്വലി നമ്മൾ കരിമീൻ എടുത്തിട്ടുണ്ട്, അതുപോലെ ഞണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് കക്കയിറച്ചിയും കൂടെ ടേസ്റ്റ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് കക്കയിറച്ചിയും എടുക്കുവാണ്. അപ്പോൾ ആദ്യമേ നമ്മൾ എന്താണെങ്കിലും നമ്മുടെ ഞണ്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ. ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മുടെ ബോട്ട് അതിൻ്റെ സൈഡിൽ നമ്മൾ ഒതുക്കിയിടും. അതിനുശേഷമാണ് നമ്മൾ ഫിഷിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഫിഷിംഗ് എന്ന് കേട്ടപ്പോഴേക്ക് എല്ലാവരും നോക്കുന്നുണ്ടോ? ജെറിന് ഇപ്പോൾ ഫസ്റ്റ് മീൻ പിടിക്കുന്നതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് അവിടുന്ന്. അങ്ങനെ ഫൈനലി നമ്മുടെ ബോട്ട് ഒരു സ്ഥലത്ത് നമ്മൾ അടുപ്പിച്ചിട്ടിരിക്കുവാണ്. ഫുഡൊക്കെ കഴിച്ചു. എല്ലാവരും ചൂണ്ടയിടുവാണ് കേട്ടോ. ജിനോച്ചാശൻ നിപ്പുണ്ട്, ചേച്ചി, പപ്പ, മമ്മി എല്ലാവരും ഇവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് കുട്ടനാട് നമ്മൾ എത്ര മീൻ പിടിക്കുമെന്ന് നോക്കാം കേട്ടോ. അതുപോലെ ഈ പിടിക്കുന്ന മീനിനെ എല്ലാം നമ്മുടെ ബോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഫ്രൈ ചെയ്ത് തരും. നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നതിന് മുമ്പ് തന്നെ പപ്പ ആദ്യത്തെ കരിമീൻ പിടിച്ചു കേട്ടോ. എനിക്ക് വയ്യ.
പപ്പേ ഇതിന് കരിമീൻ അടിപൊളി, നല്ല അടിപൊളി കുട്ടനാടൻ കരിമീൻ പപ്പ ആദ്യമായിട്ട് പിടിച്ചിരിക്കുവാണ്. അല്ല ഇതന്നെ ഞങ്ങൾ ക്യാമറയൊക്കെ ആയിട്ട് വരുന്ന മുമ്പ് മീൻ പിടിക്കാൻ പോയി പപ്പ ട്രയൽ ചെയ്യുമായിരുന്നു. അപ്പൊ ആദ്യത്തെ കരിമീൻ വൃത്തിയായിട്ട് കാണിച്ച്. ഞാനൊരു കാര്യം പറയട്ടെ, ഇത്രയും നേരം എല്ലാരും ചോറിനിട്ട് റെസ്റ്റ് എടുക്കാൻ പോവാന്നൊക്കെ പറഞ്ഞോണ്ട് 5 മിനിറ്റ് ഉറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞു പോയ മനുഷ്യനാണ്. ഇനി ഇവിടെ വൻ മീൻ പിടുത്തമായിരിക്കും. അപ്പൊ നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി പോവാണ്. പപ്പയുടെ കരിമീൻ ജീവനോട് ഇട്ടോ നമുക്ക് വൈകിട്ട് വെട്ടി വറക്കാനുള്ള കരിമീനാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് കരിമീൻ കുട്ടനാടൻ കരിമീൻ പപ്പ പിടിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ അടുത്ത മീനിനെ നമ്മുടെ ദേവസ്വങ്ങൾ പിടിച്ചിരിക്കുകയാണ്. പള്ളത്തിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പള്ളത്തി എന്ന് പറയും. ഇത്രയും വളർച്ചയ്ക്കുള്ളൂ, ഇതിൽ കൂടുതൽ ഈ മീൻ വളരത്തില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇവനെയും അതിൻ്റെ കൂടെ തിട്ടുവാണ്. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ മീനിനെ ദേവസ്വങ്ങൾ പിടിച്ചിരിക്കുകയാണ്. അടുത്ത മീനിനെ പിടിക്കുന്ന ആരും നോക്കാം നമുക്ക് എന്താണെങ്കിലും. ചൂണ്ടയിടാനായിട്ട് അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല തണലും നല്ലൊരു ചിറയാണ്, നല്ല വൃത്തിയുള്ള ഒരു ചിറ. ശരിക്കും ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ട് ഫാമിലി ആയിട്ട് ഫിഷിങ് ചെയ്യാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അതായത് നമ്മുടെ 2 സൈഡിലും കൊയ്ത് കഴിഞ്ഞ പാടങ്ങളാണ്, നടുക്ക് കായലാണ്. അപ്പൊ നമ്മൾ കായലിലേക്കാണ് ചൂണ്ടയിടുന്നത്. അതുപോലെ എപ്പോഴും നല്ല കാറ്റടിക്കുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ ഒരിക്കലും മടുക്കത്തില്ല. അപ്പോൾ ആരാണ് അടുത്ത മീൻ പിടിക്കുന്നത് നമുക്ക് നോക്കാം. ഓ എൻ്റെ പൊന്നെ, ദേവസ്വങ്ങൾ പിടിച്ചിരിക്കുന്നു. അവിടുന്ന് നല്ല അടിപൊളി കുട്ടനാടൻ പരലാണ് കേട്ടോ. അവനെ ഞങ്ങളൊന്ന് കാണട്ടെ. ദേവസ്വങ്ങളുടെ അടുത്ത പരൽ, നമ്മുടെ 3ാമത്തെ മീൻ. അവിടുന്ന് മീൻ കിട്ടുന്ന അറിഞ്ഞുകൊണ്ട് അപ്പുറം ആൾക്കാരൊക്കെ ആണ് 3 പ്രാവശ്യം രക്ഷപ്പെട്ടു. അതുകൊണ്ട് അവിടെ മീൻ കിട്ടുന്ന അറിഞ്ഞുകൊണ്ട് എല്ലാവരും ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇവനെ കൊണ്ട് ബക്കറ്റിലിടാം. ഓ എനിക്ക് വയ്യ. ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നതിന് മുമ്പ് മമ്മി അടുത്ത പരലിനെ പിടിച്ചിട്ടുണ്ട്. മമ്മി വലുതാണല്ലോ, അവനെന്നാ ചൂണ്ട കാണിച്ചേ. എനിക്ക് വയ്യ, അടിപൊളി. എനിക്ക് കൊതിയായിരുന്നു, പക്ഷെ എനിക്ക് ചൂണ്ടയില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം ഇടുന്നില്ല. അമ്മ അയച്ച മീൻ. അങ്ങനെ നമ്മുടെ 3ാമത്തെ മീൻ. ഓ നല്ല അടിപൊളി, നല്ല ഭംഗിയുള്ള മീനാണ് കേട്ടോ. അടിപൊളി. നമ്മൾ 4 മീനിനെ പിടിച്ചു. ഈ പാത്രം നമുക്ക് നിറയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മീനൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതുപോലെ ആലപ്പുഴയിൽ വന്നിട്ട് ഹൗസ് ബോട്ടിംഗ് ഒക്കെ ചെയ്ത് കുറച്ച് മീനൊക്കെ പിടിച്ച് ഒരു ദിവസം സ്റ്റേ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ബ്ലൂ ജെല്ലി റിസോർട്ട്സ് ആൻഡ് ഹൗസ് ബോട്ട്സ്. അപ്പോൾ നിങ്ങളുണ്ടല്ലോ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഫുൾ പാക്കേജിന് ഡീറ്റെയിൽസ് ഒക്കെ അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ മീൻ പിടുത്തം കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മീൻ ആര് പിടിക്കുമെന്ന് നോക്കാം കേട്ടോ. എല്ലാവർക്കും ഭയങ്കര കൊത്താണ്. എനിക്കിവിടെ പൊങ്ങൽ ചേച്ചിയുടെ ഒക്കെ പൊങ്ങുണ്ടല്ലോ. ഓ മൈ ഗോഡ് പപ്പ, അടിപൊളി. പപ്പയാണിന്ന് മാൻ ഓഫ് ദി മാച്ച് ആണ് കേട്ടോ. അടിപൊളി പരല് കേട്ടോ, നല്ല സൂപ്പർ പരലിനെ പപ്പ പിടിച്ചിരിക്കുകയാണ്. കാണിച്ചപ്പേ പപ്പ ഇന്ന് 2. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്പർ പിടിച്ചിരിക്കുന്ന പപ്പയാണ് കേട്ടോ. പപ്പ 2 എണ്ണം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ 5ാമത്തെ മീൻ. നമ്മളിവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുമ്പോഴേക്കും ഒരാൾ റൂമിൽ ഒറ്റയ്ക്ക് ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് ആളെ വിളിച്ചുകൊണ്ട് വരാം. ആരാ നീ കാണിച്ചു തരാവേ. ശോഭേ കം, ക്യാൻ വി ഗോ ഫിഷിംഗ്? ബാബാ ഫ്രണ്ട് പൊക്കോ. അപ്പോൾ നമ്മൾ ശോഭനെ കൂടെ കൊണ്ടുപോകണം കേട്ടോ. പുള്ളിക്കാരി കമോൺ ലെറ്റ്സ് ഗോ. മേളിക്കറി. ചേച്ചി പിടിച്ചോ? എനിക്ക് വയ്യ. നമ്മുടെ സി ചേച്ചിയുടെ ആദ്യത്തെ മീൻ. സി ചേച്ചി ഇവിടെ മീനെ കാണിച്ചു ചേച്ചി. അടിപൊളി പരലാണ് കേട്ടോ. ഇവിടെ ശോഭനെ കാണിച്ച് ശോഭനെ നോക്കാം. ഇട്ടുകൊടുത്ത് ഫ്രണ്ടിലേക്ക് ഇട്ടെടുത്തേ. അപ്പോൾ സി ചേച്ചി ഇന്ന് പിടിച്ച ആദ്യത്തെ പരല്. അപ്പോൾ നമ്മുടെ 5ാമത്തെ 6ാമത്തെ മീനാണ് കേട്ടോ. നമുക്ക് എങ്ങനെയെങ്കിലും ഈ പാത്രം നിറയ്ക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ നമ്മുടെ ലിജോ ചേട്ടനും മീൻ പിടിച്ചിട്ടുണ്ട്. ചേട്ടനും പിടിച്ചിരിക്കുന്നത് പരലാണ് കേട്ടോ. ജെറിന് മാത്രമേ കിട്ടാത്തേ ഉള്ളൂ. ഓ എനിക്ക് വയ്യ. ഇത് പിടിച്ച് ഇവിടെ ഏലിയാമാൻറ്റി ആയിട്ട് അടിപൊളി മീനെ പിടിച്ചിട്ടുണ്ട്. ആൻറ്റി മമ്മി പിടിച്ചാണ് ഇതിനെ? ഓ മമ്മി പിടിച്ചത് ഇത് കുറുവാപ്പരലാണ്. ഇത് നമ്മുടെ സാധാരണ നമ്മുടെ ചൊവ്വാലിപ്പരലല്ല, പുല്ലൻ്റെ ചെറുതുമല്ല. ഇത് വേറെ എന്തോ ഒരു ടൈപ്പ് പരലാണ് കേട്ടോ. നമുക്കിതിനെ വെള്ളത്തിലിട്ട് നോക്കാം. ഞാൻ നോക്കട്ടെ. രോഹുവിൻ്റെ ചെറുതല്ല, എന്തോ ഒരു കാർപ്പനത്തിൽ വരുന്ന മീനിൻ്റെ ചെറുതാണ് കേട്ടോ. ഇവരെല്ലാവരും കൂടെ മിക്കവാറും ഇന്ന് പാത്രം നിറയ്ക്കും കേട്ടോ. ആണ്ടെ മമ്മി അടുത്ത് പിടിച്ചോ? എനിക്ക് വയ്യ. മമ്മി ഒന്നും ഇവിടെ ഒരു ഗ്യാപ്പ് പോലും. ജെറിൻ്റെ മീനൊക്കെ ഇങ്ങോട്ട് പോകാന്ന് പറഞ്ഞേ. മമ്മി ഒന്നും ഇവിടെ ഗ്യാപ്പ് ഇല്ലാതെ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് സാധാ പരലാണ്. കൊള്ളാം. ഇത്ര നേരം ഒരു മീൻ പോലും കിട്ടിയില്ലെന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്ന ജിനവാജിന്റെ ആദ്യത്തെ മീൻ എന്നാ അറിയാം, സ്വർണ്ണ മത്സ്യമാണ് കേട്ടോ. ഇത് കണ്ടോ, മഞ്ഞ പള്ളത്തിയാണ്. ഈ മീൻ നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേര് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് കേട്ടോ. നമ്മുടെ നാട്ടിൽ പള്ളത്തി എന്ന് പറയും, ട്രിവാൻഡ്രം സൈഡിലേക്കൊക്കെ പൊരണ എന്ന് പറയും, പിന്നെ പൂട്ട എന്നൊക്കെ പറയും അല്ലേ. അങ്ങനെ എന്തൊക്കെയോ പേര് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേര് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്ക്. വറുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ഉള്ള മീനാണ് കേട്ടോ. അപ്പോൾ പിന്നെ എടുത്ത് ചൂണ്ടനെടുത്ത് അടിപൊളി. അങ്ങനെ നമ്മുടെ ലിജോ ചേട്ടൻ അടുത്ത പരലിൽ പിടിച്ചിരിക്കുകയാണ്. അവിടുന്ന് ഇവിടെ നോക്ക് വൻ മീൻ പിടുത്തമാണ് കേട്ടോ. നമ്മുടെ കലാഭമണി പറഞ്ഞ പോലെ ചൊവ്വാലിപ്പരലാണല്ലോ. ചൂണ്ടയെടുത്ത് ആരെ പിടിച്ച് എനിക്ക് വയ്യ. ഞാനിവിടെ ചൂണ്ടയിൽ മീൻ എടുത്തോണ്ടിരിക്കുമ്പോഴേക്കും സി ചേച്ചി ഇവിടുന്ന് അടുത്ത പരലിനെ പിടിച്ചിട്ടുണ്ട്. ചേച്ചിക്ക് ഇന്ന് ഫുൾ മീൻ പിടുത്തം. ചാടിപ്പോലെ ഇവിടെ ഒരാൾ ഞങ്ങൾ മീൻ പിടിക്കുന്നതെല്ലാം കണ്ട് സന്തോഷിച്ച് നിൽക്കുവാണ് കേട്ടോ. എടി നീ കളിക്കുവാണോ ഡി ശോഭേ? എങ്ങനെയാ ശോഭേ? എല്ലാവരോടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മുടെ മീൻ പിടുത്തൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേടി. അയ്യോ കുമാരിയോടെ പിടിച്ച് അടുത്ത പരലിനെ പിടിച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലോ. അപ്പോഴേക്കും നമ്മൾ ഇവനെ നമ്മുടെ പാത്രത്തിലേക്ക് ഇടുവാണ്. നമ്മുടെ പാത്രം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിടിക്കടി, എടുത്തു വാ. ശോഭയുടെ കയ്യിൽ നിന്ന് ആ മീൻ രക്ഷപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. എന്താണെങ്കിലും ഇവിടെ ട്രെയിൻ ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മൾ പിടിക്കുന്ന മീനിനെയൊക്കെ ഇവിടെ എടുത്തുകൊണ്ട് വരും. അപ്പോൾ സി ചേച്ചി അടുത്ത പരലിനെ പിടിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കുറേ പരലൊക്കെ ചത്തുപോയി കേട്ടോ.
അങ്ങനെ ആന്റിയുടെ ഇന്നത്തെ ആദ്യത്തെ മീൻ എനിക്ക് വയ്യ. അടുത്ത പരല്. അങ്ങനെ ഫൈനലി നമ്മുടെ മീൻപിടുത്തം നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തിയേക്കുവാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ മീൻ പിടിച്ച ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ ചേട്ടൻ 15 മീനല്ലേ ഏറ്റവും കുറവ് മീൻ പിടിച്ച ആൾക്കാർ ഞങ്ങൾ രണ്ടുപേരാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഒന്നും പിടിച്ചില്ല. ഞങ്ങളുടെ ചൂണ്ടയ്ക്ക് എന്ത് പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ സമയം ഏകദേശം 4:15. നമ്മൾ കാപ്പി കുടിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ കാപ്പി കുടിക്കുന്ന ഗ്യാപ്പിൽ നമ്മുടെ ബോട്ടുമായിട്ട് നമ്മൾ തിരിച്ച് നേരെ ഡോക്കിൽ പോകും. ഇനി ബാക്കി നമ്മൾ ഡോക്കിലാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ആണല്ലേ ഏറ്റവും മെയിൻ ആയിട്ട് സ്വിമ്മിംഗ് പൂൾ. നമുക്ക് മെയിൻ ആയിട്ടുള്ള കാര്യം അവിടെ ചെന്നിട്ട് കാണാം അല്ലേ. അപ്പൊ നമുക്കിനി നേരെ ഉണ്ടല്ലോ ഡോക്കിലേക്ക് പോകും. ഓക്കെ, അപ്പൊ എന്താണ് ഞാൻ മീനിനെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ചേട്ടൻ അതിന്റെ വാഷ് ബേസിനിലേക്ക് ഒഴിക്കാൻ വേണ്ടി പോവാണ്. അടിപൊളി. കൂടുതലും പരലാണ് കേട്ടോ, കൂടുതലും ചൊവ്വാലിപ്പരലാണ്. അല്ലാത്ത 1-2 വെറൈറ്റി പരലുകളൊക്കെ ഉണ്ട്. പിന്നെ 2 കരിമീൻ, ബാക്കി വെള്ളത്തി. അപ്പൊ ഇത്ര മീൻ നമ്മൾ പിടിച്ചതാണ്. അപ്പൊ നമ്മൾ മീൻ പിടിച്ച് കുറെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇതിനെ വറുത്ത് തരും അല്ലേ ഡിന്നറിന്. അടിപൊളി. നമ്മൾ ഫ്രഷ് ആയിട്ട് കായലിൽ നിന്ന് പിടിച്ച മീനിനെ ഇവര് ഫ്രഷ് ആയിട്ട് വറുത്ത് തരും. നമ്മൾ ഫ്രിഡ്ജിൽ പോലും വെക്കുന്നില്ലല്ലോ. ഡിന്നർ പറയുന്നതിന് കുറച്ച് ഫ്രൈ ചെയ്യും. അടിപൊളി. അപ്പൊ നമ്മൾ ഇനിയാണല്ലോ നേരെ കാപ്പി കുടിക്കാൻ വേണ്ടി പോകണം. അപ്പോഴേക്കും ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ ആണെങ്കിൽ ഇതെല്ലാം അടുപ്പിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ആരൊക്കെ ഇന്ന് വെള്ളത്തിൽ പോകുന്ന നോക്കാം. ചെറിയ ചാട് ധൈര്യമാണെങ്കിൽ. അങ്ങനെയുണ്ടല്ലോ നമ്മുടെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ല അടിപൊളി പഴംപൊരിയും അതുപോലെ തന്നെ ഉള്ളിവടയും കൂട്ടി കാപ്പി കുടിച്ചു. നല്ല അടിപൊളി കാപ്പിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കാപ്പി കുടിച്ചു. നമ്മൾ തിരിച്ച് നേരെ ഡോക്കിൽ എത്തിയിട്ടുണ്ട്. സാധാരണ നമ്മൾ ഹൗസ് ബോട്ടിങ്ങിന് പോയി കഴിയുമ്പോഴേക്കും നമുക്ക് ഡോക്കിൽ എത്തിക്കഴിഞ്ഞാൽ ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ബോട്ടിൽ തന്നെ ചുമ്മാ സാധാരണ വർത്താനം പറഞ്ഞൊക്കെ അകത്തിരിക്കലാണ് പതിവ്. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ അങ്ങനെയല്ല. എനിക്ക് തോന്നുന്നത് ഇവിടെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ടല്ലേ ഏടാ. അതെ, 5:30 നമ്മളൊരു 5:30 നമ്മൾ ഡോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗസ്റ്റിന് നമ്മുടെ അമ്യൂണിറ്റീസ് യൂസ് ചെയ്യാം, ഫെസിലിറ്റീസ് ഒക്കെ. ഓക്കെ, എന്തൊക്കെയാണ്? നമുക്ക് സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, ഓക്കെ, ഇൻഡോർ ഗെയിംസ് ഉണ്ട്, ചൈൽഡ് പ്ലേ ഏരിയ ഉണ്ട്, ഓക്കെ, പിന്നെ വൈഫൈ, പിന്നെ അങ്ങനെ നല്ലൊരു ഗാർഡൻ ചുമ്മാ ഇരിക്കേണ്ട സമയം വരുന്നില്ല. എപ്പോഴും അവർക്ക് ബിസിയായി. അത് തന്നെ കറക്റ്റ് ആയിട്ട് വേണോ. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുവാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാനതുണ്ടല്ലോ പറഞ്ഞു അറിയിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്കത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ 2 ബോട്ട് പാർക്ക് ചെയ്തേക്കുന്നത്. ഇത് 3 ബെഡ്റൂം ആണ്. അതുപോലെ തന്നെ അതും 3 ബെഡ്റൂം ആണ്. അതായത് ഹണിമൂണൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് ഈ 2 ബോട്ടുകളൊക്കെ എന്താണെങ്കിലും ഭയങ്കര അഫോർഡബിൾ ആയിരിക്കും. അത് ഫുള്ള് നടന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇരുന്ന് വൈകുന്നേരം ഇരുന്ന് കോഫി കുടിക്കാനായിട്ടോ അല്ലെങ്കിൽ വർത്താനൊക്കെ പറഞ്ഞിരിക്കാനായിട്ടുള്ള നല്ലൊരു ഏരിയ ഉണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ പിള്ളേർക്ക് ഒരിക്കലും ബോറടിക്കത്തില്ല. പിള്ളേർക്കുള്ള ഒരു പ്ലേ ഏരിയ ഇവിടെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ പിള്ളേർക്ക് മാത്രമല്ല അത്യാവശ്യം മുതിർന്ന ആൾക്കാർക്കും ഇവിടെ ടേബിൾ ടെന്നീസ് തൊട്ട് അത്യാവശ്യം എല്ലാ തരം സ്പോർട്സും ചെയ്തിട്ടുണ്ട്. ജെറിന് കളിച്ച് നോക്കിയാലോ. ജെറിന് അടിച്ച് തെറിപ്പിക്കേ. കൊടുക്ക് അടിക്കടിക്ക്. ഇത് ഞാൻ ഇവിടെ എന്റെ ഒരു ക്യാമറ ഇരിക്കുക. അടിപൊളി. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ആക്ച്വലി ഞാനിപ്പോൾ അവരായിട്ട് വന്നു കഴിഞ്ഞാൽ അവർ ഫുൾ ടൈമിന് കളിയായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ബോറടിക്കത്തില്ല. എനിക്ക് യാതൊരു പരിചയമില്ലാത്തൊരു ഗെയിമാണ് സ്നൂക്കർ കേട്ടോ. ജെറിന് ഇവിടെ നിപ്പൊക്കെ കണ്ട എല്ലാം അറിയാവുന്ന പോലെയാണ്. അപ്പം നമുക്ക് അറിയാൻ മേലത്തെ ഗെയിം ആയതുകൊണ്ട് നമ്മളത് കളിക്കുന്നില്ല. ഞാൻ നിങ്ങൾ സ്വിമ്മിംഗ് പൂൾ കാണിച്ചു തരാം കേട്ടോ. കൂടെ ഒന്ന് സന്ധ്യ ആയതിനു ശേഷം ഇവിടെ നല്ല ആംബിയൻസ് ആണ്. അവർ ലൈറ്റ് ഒക്കെ ഇട്ടുതരാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അതിന് ശേഷമാണ് സ്വിമ്മിംഗ് പൂൾ ചാടുന്നത് കേട്ടോ. മമ്മി ചൂണ്ടിടാൻ പോയോ? മമ്മി അവിടെ ചൂണ്ടിടാൻ വേണ്ടി പോയത്. മമ്മി ജിനോച്ചാജിന് ദേവസ്യങ്ങൾ വെള്ളത്തിൽ ചാടുന്നുണ്ടോ? പിന്നെ വെള്ളത്തിൽ ചാടിയില്ലെങ്കിൽ വെള്ളം മോശം ആണല്ലേ. നമുക്ക് വൈകുന്നേരമായിട്ട് ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്ത് കഴിയുമ്പോഴേക്കും അടിപൊളിയായിട്ട് ചാടാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ആക്ച്വലി ഇരിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. നമ്മുടെ സ്വിമ്മിംഗ് പൂൾ ഇവിടെ ഉണ്ട്. അത്യാവശ്യം ഡെപ്ത് ഉണ്ട്. ശോഭ സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുവാണോ പെണ്ണെ? നിങ്ങൾക്ക് ചാടനടി സ്വിമ്മിംഗ് പൂളിൽ. ഹൗസ് ബോട്ടിങ്ങിന് പോകാതെ ഇപ്പോൾ റൂം എടുത്ത് സ്റ്റേ ചെയ്യാനായിട്ടാണെങ്കിൽ അവിടെ റൂം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റൂമും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇൻ കേസ് നമുക്ക് ഈ പറഞ്ഞ ബോട്ടിങ്ങിന് പോകാതെ ജസ്റ്റ് റൂം എടുത്ത് സ്റ്റേ ആണെങ്കിൽ അടിപൊളി റൂം ഉണ്ട് കേട്ടോ. അവിടെയാണെങ്കിൽ നമുക്ക് കാപ്പി കുടിക്കാനായിട്ടെങ്കിൽ വർത്താനം പറഞ്ഞിട്ടിരിക്കാനായിട്ട് അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. നമുക്ക് കുറച്ച് ആൾക്കാർക്ക് ഹൗസ് ബോട്ടിലും വേണമെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് റിസോർട്ടിലും സ്റ്റേ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നത്? മീൻ കിട്ടിയോ? എൻ്റെ പൊന്ന്, ഇവരോട് വന്നപ്പോൾ തന്നെ 3 പരലിനെ പിടിച്ചിട്ടുണ്ട്. ഇതേ നമ്മുടെ ഇവിടുന്ന് ജിനോച്ചാച്ചൻ അടുത്ത് മീൻ പിടിച്ചിട്ടുണ്ട്. ഇത് പള്ളത്തിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പള്ളത്തി പിടിച്ചോ നമുക്ക് വൈകിട്ട്. സൂപ്പർ. ജിനോജിന് ഇന്ന് പരലിനെ പിടിച്ച് തകർക്കുവാണ് കേട്ടോ. ഇത് എത്രാമത്തെ ജിനോജ? ഇതേ അടുത്ത മെയിൻ വയ്യ. പപ്പ അതെ ഇവിടുന്ന് നല്ല അടിപൊളി ഒരു പരലിനെ പിടിച്ചിട്ടുണ്ട്. പപ്പേ ഒന്ന് കാണിച്ചാൽ അവനെ കൊള്ളാം. അപ്പോൾ അതിനെ ഇട്ടിട്ടുണ്ട്. അല്ലേ വണ്ടി പിടിയിടാം. ദേ ജിനോച്ചാച്ചൻ എനിക്ക് തോന്നുന്നു അവിടുത്തെ മീൻ കിട്ടാത്തൊരു സങ്കടം മൊത്തം ഇവിടെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജിനോച്ചൻ അടുത്ത കരിമീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മിടുക്കൻ മീനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സാധനം. ചാടിപ്പോയി. അയ്യോ ചാടിപ്പോയില്ല, ചാടിപ്പോകാൻ ശ്രമിച്ചു. ഇവിടെ വന്നിട്ടും ആർക്കും ബോറടിയും കാര്യങ്ങളൊന്നും. എല്ലാവരും മീൻപിടുത്തത്തിലാണ്. അങ്ങനെ ഉണ്ടല്ലോ നമ്മൾ ഇവിടെ ചൂണ്ടയിട്ട് ഒരു 4-5 കരിമീനും കുറെ പരലും ഒക്കെ പിടിച്ചു. അങ്ങനെ എല്ലാവരും മടുത്തിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ മടുത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് മടുപ്പ് മാറ്റാനായിട്ട് അവിടെ സ്വിമ്മിംഗ് പൂൾ റെഡി ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും സ്വിമ്മിംഗ് പൂൾ ചാടാൻ പോകണം. നമുക്ക് പോയാലോ. രാത്രിയിൽ ഭയങ്കര ആംബിയൻസ് ആണ് ഇവിടെ. ഹൗസ് ബോട്ടിനകം ആണെങ്കിലും കാണാനായിട്ട് അടിപൊളിയാണ്. നല്ല അടിപൊളി ലൈറ്റിംഗ് ആണ്.
അപ്പൊ നമ്മൾ നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോവാണ്. ഇവിടെ ചേട്ടന്മാർ ലൈറ്റ് ഒക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ പിള്ളേർക്ക് ചാടാൻ പറ്റിയ സ്ഥലമൊക്കെ ഉണ്ട്. വളരെ സേഫ് ആയിട്ട് നമുക്ക് പിള്ളേരെ വെള്ളത്തിൽ ഇറക്കാം. അപ്പൊ നമ്മുടെ സ്വിമ്മിംഗ് പൂളിന്റെ സ്ഥലം നോക്കിയാൽ നല്ല അടിപൊളിയാണ്. പിന്നെ ജെറിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ നമുക്ക് നൈറ്റ് സ്വിമ്മിംഗ് പൂൾ അവൈലബിൾ ആണ്. 11 മണി വരെ സ്വിമ്മിംഗ് പൂൾ ഉപയോഗിക്കാം. എനിക്ക് പോയി. അപ്പൊ രാത്രിയിൽ നമുക്ക് ഈ പറഞ്ഞ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഇറങ്ങി കിടക്കണം എന്ന് തോന്നുവാണെങ്കിൽ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ആയാലും ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ടായാലും ഇത് ചെയ്യാം. 11 മണി വരെ നമുക്ക് സ്വിമ്മിംഗ് പൂൾ യൂസ് ചെയ്യാം. 11 മണി വരെ സ്വിമ്മിംഗ് പൂൾ യൂസ് ചെയ്യാം. അതെങ്ങനെ ആരും കൊടുക്കാറില്ല. ഒരു ഹോട്ടലിലൊക്കെ ഒരു 6 മണി 7 മണി മാത്രമേ കാണത്തുള്ളൂ. ആണല്ലേ? സ്റ്റാഫ് ഒക്കെ ഉണ്ട് നോക്കാനോ കാര്യങ്ങളൊക്കെ. ഫുൾ സേഫ് ആണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഇവിടെ ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്വിമ്മിംഗ് പൂൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ അറിയാം, ഇതിനകത്ത് ഫുള്ള് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ പർപ്പസ് തന്നെ ഈ പറഞ്ഞ രാത്രിയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോകണം. എന്നാണെന്നറിയോ? അപ്പൊ ഇനിയുണ്ടല്ലോ, ഞാൻ സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ വേണ്ടി പോവാണ്. ശോഭയുടെ റിയാക്ഷൻ ഒന്നും എനിക്കൊരു പിടിയില്ല. എന്താണ് ഞാൻ പൈസ നോക്കുവാണ് കേട്ടോ. ഇനി വന്നേ എടി, പുള്ളിക്കാരിക്ക് പ്രത്യേകിച്ച് റിയാക്ഷൻ ഒന്നുമില്ല. പുള്ളിക്കാരി പേടിച്ചു പോയി കേട്ടോ. അവൾ ആദ്യമായിട്ടാണ് സ്വിമ്മിംഗ് പൂൾ കാണുന്നത്. അപ്പൊ നമ്മളുണ്ടല്ലോ, നമ്മൾ വെള്ളത്തിൽ ഏറ്റവും കൂടുതൽ നേരം ആർക്കാണ് മുങ്ങി കിടക്കാൻ പറ്റുന്നത് നോക്കാൻ വേണ്ടി പോവാണ്. റെഡി 1 2 3 സ്റ്റാർട്ട്. 1 2 3 4 5 8 15 16 എനിക്ക് എണ്ണാൻ പറ്റില്ല. പുറകോട്ടോ പോയി. സോറി, ഇത് ചീറ്റിക്കാട്ടോ. മുക്കി താത്തി. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ വന്നതെന്ന് വെച്ചാൽ, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഡിന്നറിന്റെ സമയത്ത് നമ്മൾ പിടിച്ച് മീനിനെ ചേട്ടന്മാര് വെട്ടി ഫ്രൈ ചെയ്ത് തരും. അപ്പൊ അതും കൂട്ടിയാണ് നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോകുന്നത്. ചേട്ടന്മാരും നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ഏരിയ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കോഴീനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു മുതല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഡിന്നർ കഴിക്കാണ്ട് എങ്ങനെയുണ്ട്? അടിപൊളിയുള്ള ഏരിയ അല്ലേ? അതുപോലെ തന്നെ മമ്മി ഉണ്ടല്ലോ, ആദ്യമേ നല്ല ബുദ്ധിപരമായിട്ട് പ്ലേറ്റിനകത്ത് റൈസ് എടുക്കാതെ ബാക്കി കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കൊഞ്ച് വറുത്ത് വെച്ചിരിക്കുന്നതാണ്, ആറ്റുകൊഞ്ച്. ഇത് സാലഡാണ്. ഇത് ചില്ലി ബീഫ്, പ്രോൺസ് ഫ്രൈ. ഇത് ഷെഷ്വാൻ ചിക്കൻ. അതുപോലെ തന്നെ ഇത് പോർക്ക്. അതുപോലെ തന്നെ സാലഡ് ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, പോർക്ക് ഉണ്ട്, ബീഫ് ഉണ്ട്, അതുപോലെ തന്നെ ഷെഷ്വാൻ ചിക്കൻ ഉണ്ട്. നമ്മൾ പിടിച്ച മീൻ ചേട്ടന്മാർ നല്ല അടിപൊളിയായിട്ട് വെട്ടി ഫ്രൈ ചെയ്ത് തന്നിട്ടുണ്ട്. എന്റെ മമ്മി എന്നെ ഇങ്ങനെ കൊതിപ്പിക്കില്ല, എനിക്ക് ഇച്ചിരി തരുമോ? ഓക്കെ, ഒരു ഇച്ചിരി സാലഡ് ഒക്കെ ആയിട്ട് ഞാൻ കഴിക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആണ്, അടിപൊളിയാണ്. ഞാൻ നിങ്ങൾ കഴിച്ചോ? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? രണ്ടാമത്തെ പ്രോൺ ഞാൻ പിടിച്ച മീനെ കഴിക്കുന്ന അടിപൊളി മീൻ. നമുക്ക് രണ്ടുപേർക്ക് മീൻ പോലും കിട്ടിയില്ല. ചപ്പാത്തി, കുറച്ച് ചില്ലി ചിക്കൻ, പിന്നെ കുറച്ച് മയോണൈസ്. അപ്പൊ ഫസ്റ്റ് ഇത് കണ്ടല്ലോ, നല്ല അടിപൊളി പീസാണ്. ഇനിയിപ്പോ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ 7 മണിയാകുമ്പോഴേക്ക് എണീറ്റ് നമ്മൾ കായലിൽ ഫിഷിങ് ചെയ്യും കേട്ടോ. എന്തൊക്കെ മീനാണ് കിട്ടുന്നത് കാണണ്ടേ? അപ്പൊ രാവിലെ 7 മണിക്കാണ് കേട്ടോ. ഞാൻ രാവിലെ 7 മണിയാകുമ്പോഴേക്ക് എണീക്കണമെന്ന് പറഞ്ഞു. ഇപ്പൊ 7:30 കേട്ടോ. ഉറക്കൊക്കെ അടിപൊളിയായിരുന്നു. നല്ല സൂപ്പറായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. ഓ അടിപൊളി. അപ്പൊ നമ്മളിത് പൊക്കി കഴിഞ്ഞാൽ കാണുന്ന കായലിന്റെ വ്യൂ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് പോയിട്ട് അവർക്ക് വല്ല മീനും കിട്ടുന്നുണ്ടോ നോക്കാം. എല്ലാവരും എണീറ്റ് ചൂണ്ടിടാൻ വേണ്ടി പോയത് എന്നെ വിളിച്ചായിരുന്നു, പക്ഷെ എനിക്ക് ഉറക്കം വന്നിരിക്കുവായിരുന്നു. എടി എന്നാ അവളുടെ ലീഷും പൊക്കിക്കോട്ടെ അവിടെ ഇത് കണ്ടോ. അപ്പൊ നമുക്ക് പോയിട്ടുണ്ടോ, അവർക്ക് എന്തെങ്കിലും മീൻ കിട്ടിയെന്ന് നോക്കാം. എനിക്ക് വയ്യ. ജിനോജ് ഒരു കുഞ്ഞിക്കാട്ടൻ കരിമീനെ പിടിച്ചിട്ടുണ്ട്, അതുപോലെ 2 പരലിനെയും. ഇതിനാണോ കിട്ടിയത്? ഇതിന് കരുത്ത കരിമാക്കാനാണല്ലോ. അതുകൊണ്ട് എല്ലാവരും ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മുടെ ശോഭ റെഡി ആയിട്ടുണ്ട്. ജിനോജ് ഒന്ന് തിരിഞ്ഞു വെച്ചാൽ ജിനോജ് ഫസ്റ്റ് ടൈമാണ് മുടി കെട്ടി വെക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ രാവിലത്തെ റൈഡിന് പോകാൻ വേണ്ടി പോവാണ്. നമ്മൾ ബ്ലൂ ജില്ലയുടെ മറ്റേ ആ ബോട്ടിലാണ് നമ്മൾ ഇന്നലെ വരെ യാത്ര ചെയ്തത്. അപ്പൊ ഇന്ന് രാവിലെ ചേട്ടന്മാർ ഇന്ന് ഗസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു സ്പെഷ്യൽ കൺസിഡറേഷൻ തന്നിരിക്കുകയാണ്. നമുക്ക് ഈ 3 ബെഡ്റൂമിന്റെ ബോട്ടിലാണ് നമ്മളെ കൊണ്ടുവന്നത് കേട്ടോ. ക്യാപ്റ്റൻ റെഡിയാണ്. ചേച്ചി ഇവിടെ കംഫർട്ടബിൾ ആയിട്ട് കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ ഈ സ്ഥലവും ആലപ്പുഴയൊക്കെ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമ്മുടെ രാവിലത്തെ യാത്രയൊക്കെ കഴിഞ്ഞു. എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയോ? അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഇവിടെ ഹൗസ് ബോട്ട് പോലത്തെ ഒരു റെസ്റ്റോറന്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതിനകത്തിരുന്നാണ് കഴിക്കുന്നത്. ഹൗസ് ബോട്ടിന്റെ ലുക്ക് തന്നെയാണ്. അപ്പോൾ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്നതൊന്നും തടിയൊന്നുമല്ല കേട്ടോ, ഈ കാണുന്നതൊക്കെ കോൺക്രീറ്റ് വെച്ച് ചെയ്തിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് ആദ്യമേ ചേട്ടന്മാർ ജ്യൂസ് കൊണ്ട് സെർവ് ചെയ്തിട്ടുണ്ട്. ഇത് പപ്പായും വാട്ടർമെലനുമാണ് കേട്ടോ. ഒരു ചെറിയ കറക്ഷൻ ഉണ്ട്, വാട്ടർമെലൻ പൈനാപ്പിൾ ആണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. ജിനോജാശം പുട്ടും കടലയാണ്. ഏലിയാമാൻ്റെ മമ്മിയൊക്കെ ഇഡലിയും ചമ്മന്തിയും സാമ്പാറും. ഞാനാണ് ബ്രെഡാണ് കഴിക്കുന്നത് കേട്ടോ. എന്നെ കഴിക്കുന്നത് ഞാൻ കടലക്കറി പുട്ടും കടലയും. സ്മെല്ല് വന്നപ്പോൾ തന്നെ മനസ്സിലായിരുന്നു. ടേസ്റ്റ് ചെയ്തപ്പോൾ അതിനേക്കാളും സൂപ്പർ. അതല്ലേ? അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ട്രിപ്പ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആകും. നമ്മൾ ലഗേജ് ഒക്കെ പാക്ക് ചെയ്ത് ഇറങ്ങും. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മുടെ യാത്ര നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടല്ലോ ബ്ലൂ ജില്ലയിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഹൗസ് ബോട്ടിംഗ് യാത്ര ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എന്തായാലും താങ്ക്സ് പറയേണ്ട ചേട്ടന്മാരാണ് ഈ നിൽക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യാത്രയിൽ ഫുൾ ഇവർ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. താങ്ക് യു സോ മച്ച് ചേട്ടാ, താങ്ക് യു സോ മച്ച്. അതുപോലെ തന്നെ നമ്മുടെ ഷെഫ് ഫുഡിന്റെ കാര്യത്തിൽ അടിപൊളിയായിരുന്നു കേട്ടോ. എൻ്റെ പേരെന്ന് പറഞ്ഞേ രാജേഷ്. അപ്പോൾ താങ്ക് യു സോ മച്ച്. നമ്മൾ എന്തായാലും നമ്മുടെ യാത്ര വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി നേരെ വീട്ടിലേക്ക്. അപ്പം നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ വീഡിയോസ് സ്ഥിരമായിട്ട് വരുന്നതാണ്. വേറെ ഒന്നും പറയാനില്ലല്ലോ. ബ്ലൂപ്പർ കഴിക്കാം, നിങ്ങൾ കഴിച്ചു തന്നാൽ ബാക്കി ഞങ്ങൾ മാനേജ് ചെയ്തു. അപ്പോൾ ചേട്ടനാണ് നമുക്ക് ഇതെല്ലാം സെർവ് ചെയ്യുന്നത്. അപ്പോൾ താങ്ക് യു സോ മച്ച്. ചേട്ടൻ്റെ പേര് മയക്കുന്നുണ്ട്. അങ്ങനെയുണ്ടല്ലോ നമ്മൾ ഏകദേശം 10 എത്രയും പിടിച്ചു? 0 ഒന്നും പിടിച്ചില്ല. അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സമയം ഏകദേശം ഒരു കുഴപ്പമില്ല. ജെറിന്റെ മീനൊക്കെ ഇങ്ങോട്ട് പോകാന്ന് പറഞ്ഞേ. നമുക്ക് എല്ലാം അറിയാവുന്ന പോലെ നമ്മൾ ഞാൻ ഇപ്പറത് പിടിക്കാൻ ഞാൻ അപ്പുറത്ത് പിടിച്ചോളൂ. ഞങ്ങളുടെ ചൂണ്ടയ്ക്ക് എന്ത് പ്രശ്നം ഉണ്ടായിരുന്നു. ആൾക്കാരൊക്കെ 3 പ്രാവശ്യം രക്ഷപ്പെട്ടു. 3 പ്രാവശ്യം മീൻ എന്തായാലും രക്ഷപ്പെട്ടു. അതുകൊണ്ട് എന്റെ കല്യാണം ഇവിടെ വെച്ച് നടത്താനൊക്കെ ഓൾറെഡി പ്ലാൻ ചെയ്തേക്കുവാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്ത് ഈ ബോട്ട് ഇഷ്ടപ്പെട്ടതാണ് എന്റെ കല്യാണം വെച്ച് നടത്താൻ എനിക്ക് ഇഷ്ടമാണ്. ആണോ? എന്താ പറയുക, ഞാനും ആലോചിച്ചു എന്റെ കല്യാണം ഇവിടെ വന്നാൽ പിന്നെ എല്ലാവർക്കും കല്യാണത്തിന് ചിന്തയാണ് കേട്ടോ. എന്നതൊരു പിടിയില്ല. ഓ മൈ ഗോഡ് ഗൈസ്, ചൂണ്ടയിടാൻ വേണ്ടി ഇത്ര ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ശ്രീ ചേച്ചി. എന്തൊക്കെ മീനാണ് കിട്ടുന്നതെന്ന് കാണണ്ടേ? അപ്പൊ രാവിലെ 7 മണിക്കാണ് കേട്ടോ. കട്ട് ചെയ്തു.